അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് we are going to unbox it. Yeah, so let's see what's inside. Yeah. ഇത് കട്ടയാണ്. ഞാൻ ഇതിന്റെ കവർ പോലും പൊട്ടിച്ചിട്ടില്ല. ഫ്ലിപ്കാർട്ട് still inside the Flipkart cover. Hey, it's a brand new phone. Okay. അപ്പോൾ ഇതിനകത്ത് ഇത് ബില്ലാണ്. ബില്ലാണോ? Let's see what it is now, you know. Oh, yeah, it's a bill. Vivo side. അപ്പോൾ next we have ഞാൻ ഇതിന്റെ ഫോണും പിന്നെ കവറും കൂടെയാണ് ഓർഡർ ചെയ്തത്. കവർ ഇതിന്റെ കൂടെ വന്നു. Wow. ഇതാണ് ഫോൺ. This is the phone. The cover is pretty much like the old ones that we've seen growing up. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. കവർ ഞാൻ നോക്കാം. Okay, അപ്പോൾ ഇതാണ്. This is how it looks. ഞാൻ തുറക്കുവാണ്. Wow. It's a phone. Okay. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ എടുത്ത് നോക്കാം. അപ്പോൾ എനിക്ക് ബേസിക്കലി വേണ്ടിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും എൻ്റെ ഫോൺ താഴെ ഇടും. അത് കാരണം എൻ്റെ ഫോണിൽ ഇപ്പോൾ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഫോൺ വിളിച്ചാൽ കിട്ടില്ല. അതെ, അതെല്ലാം എൻ്റെ കയ്യിലിരിപ്പ് കാരണം ഉണ്ടായതാണ്. സോ ഐ വാണ്ടഡ് എ ഫോൺ ദാറ്റ്സ് ഹാൻഡി. പിന്നെ അങ്ങനെ ഹെവി അല്ലാതെ ഹാൻഡിയും ഡ്യൂറബിൾ ആയ ഒരു ഫോണാണ് എനിക്ക് വേണ്ടത്. ആൻഡ് ഇൻ ദ മിഡ് റേഞ്ച്. അതുകൊണ്ടാണ് ഞാൻ ഈ നോക്കിയ 6.1+ എടുത്തത്. അപ്പോൾ ഇൻ ദ ഫസ്റ്റ് ലുക്ക് ഇത് പെർഫെക്റ്റ് ആണ്. എൻ്റെ കയ്യിനകത്ത് ഒതുങ്ങും. ചെറിയതാണ്, ലൈറ്റാണ്, പെർഫെക്റ്റ് ആണ്. പിന്നെ ഇതിൻ്റെ സ്ക്രീൻ നോക്കുകയാണെങ്കിൽ സ്ക്രീൻ ഇസ് a 5.85 inches full HD plus. So people can see it, right? Yeah. It has got a Type-C USB charger and a 3.5 mm headphones jack. ഇതാ ഇതിന്റെ ഹെഡ്ഫോൺസ്. ഇതിന്റെ ഹെഡ്ഫോൺസ് നമ്മുടെ സാധാരണ നോക്കിയ ഫോണിന്റെ ഹെഡ്ഫോൺസ് പോലെ തന്നെയാണ്. യു നോ ദി 1100. ഇനി ഇതിന്റെ ചാർജർ 1100. ഓക്കെ. പിന്നെ ഇതാണ് ചാർജർ കേബിൾ Type-C. പിന്നെ ഇതിനകത്ത് ഇതിന്റെ മാനുവൽ ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഫോൺ ഓൺ ചെയ്ത് നോക്കാം. yes. So I'm turning the phone on. ഇത് Android 1 ആണ്. Android 8.1 Oreo with a guarantee of regular updates ആണിത്. Okay, here we have. ഇതിന്റെ പുറകിൽ ഫിംഗർ പ്രിന്റ് സെൻസർ, പിന്നെ സൈഡിൽ വോളിയം ബട്ടൺസ്, പവർ ബട്ടൺ ഒക്കെ ഉണ്ട്. പവർ ബട്ടൺ, പവർ ഓഫ് ആൻഡ് റീസ്റ്റാർട്ട്. പിന്നെ ഞാൻ ഇതിന്റെ സ്പെക്സ് ഒക്കെ ഫോണിൽ നോക്കിയാണ് വായിക്കുന്നത്. യു കെൻ ഗെറ്റ് ഇറ്റ് ഓൺലൈൻ. ഞാൻ ഇത് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ജസ്റ്റ് ഹൗ ഇറ്റ് ലുക്സ് ഇൻ യുവർ ഹാൻഡ് ആൻഡ് ഹൗ ഹാൻഡി ഇറ്റ് ഈസ്. അതാണ് ഞങ്ങളുടെ പേർപ്പസ് ഓഫ് ദ വീഡിയോ. പിന്നെ ഡ്യുവൽ സിം ആണ് ആൻഡ് 4G in both slots. പിന്നെ 4G in both slots. Yeah. പിന്നെ Qualcomm Snapdragon 636 processor, 4GB RAM, 64GB of storage, micro SD ഉണ്ട് up to 400GB. പിന്നെ 3060 mAh. ഇത്രയാണ് ഫോണിന്റെ സ്പെസിഫിക്കേഷൻസ്. That's all. With this, ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് we'll come back with another video. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, Share